പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു പ്രോഡക്റ്റ്സിന്റെ റിവ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ. ഇത് മൈഗ്ലാമിന്റെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. അതുപോലെ തന്നെ ഇത് മൈഗ്ലാമിന്റെ തന്നെ മിനി ഐ ഷാഡോ പാലറ്റ് ആണ് കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നിങ്ങൾ എല്ലാവരും മിക്കവാറും കണ്ടിട്ടുണ്ടാവും മൈഗ്ലാമിന്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കിന്. പ്രത്യേകിച്ച് ഈ രണ്ട് ലിക്വിഡ് ലിപ്സ്റ്റിക്കിന് എപ്പോഴും ഓഫറിൽ വരുന്നതാണ്. ഇതിന് ഒന്നിന് പ്രൈസ് വരുന്നത് 395 ആണ്. അപ്പൊ ഒന്നുകിൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് ജസ്റ്റ് 1 rupees, അല്ലെങ്കിൽ ഇതുപോലെ ഇത് രണ്ടെണ്ണം കൂടി ചേർത്തിട്ട് 1 rupees വരാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ തന്നെ 595 ഒരു ലിപ്സ്റ്റിക് ഉണ്ട്, അല്ലെങ്കിൽ അത് ജസ്റ്റ് 1 rupees, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോംബോ ഓഫറിന്റെ കൂടെ എപ്പോഴും ഇതൊരു ജസ്റ്റ് ഓൾമോസ്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് അവർ ഓഫർ തരുന്ന രണ്ട് ലിപ്സ്റ്റിക് ആണ്. അപ്പൊ ഞാൻ എപ്പോഴും ഇതുപോലെ ഈ ഇൻസ്റ്റഗ്രാമും അതുപോലെ യൂട്യൂബിലൊക്കെ നമുക്ക് ഇങ്ങനെ ആഡ്സ് വരില്ലേ, അപ്പൊ എപ്പോഴും കാണുമ്പോൾ വിചാരിക്കും ഇത് വാങ്ങിച്ചു നോക്കണമെന്ന്. ഞാൻ മറ്റ് ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിന്റെയും വാങ്ങിച്ചു നോക്കിയിട്ടുണ്ട് ലിപ്സ്റ്റിക്ക്, പക്ഷെ മൈഗ്ലാമിന്റെ ഒരു ലിപ്സ്റ്റിക് ഇതുവരെ വാങ്ങിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ അങ്ങനെ കേട്ടോ, ഓഫറിൽ വന്നപ്പോൾ ഈ രണ്ട് ലിപ്സ്റ്റിക് വാങ്ങിച്ചത്. ഇത് ഈ രണ്ട് പെർ ഒന്നിന് 395 ആണ്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് 1 rupees എന്നുള്ള ഒരു ഓഫർ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിന്റെ ഇതിന് ജസ്റ്റ് രണ്ടിനും കൂടെ 1 rupees പ്ലസ് അതിന്റെ ഷിപ്പിംഗ് ചാർജ് ഒരു 199 വരുന്നുണ്ട്. അപ്പൊ ആ ഷിപ്പിംഗ് ചാർജ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. അപ്പൊ ഇത് നമ്മൾ കാർട്ടിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ കാണിക്കാം, അതിനകത്ത് ആ ഷിപ്പിംഗ് ചാർജ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു 200 എബോ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഷിപ്പിംഗ് ചാർജും കൂടെ ഒഴിവായി കിട്ടുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ തന്നെ റെക്കമെൻഡേഷനിൽ വന്ന താഴെ ആ ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് റെക്കമെൻഡേഷനിൽ വന്നിട്ടുള്ള പ്രോഡക്ട്സിൽ ഒന്നായിരുന്നു അവരുടെ ഈ ഒരു മിനി ഐ ഷാഡോ പാലറ്റ് കേട്ടോ. ഇതിന് ആക്ച്വൽ പ്രൈസ് വരുന്നത് 449 ആണ്. പക്ഷെ ഞാൻ വാങ്ങിച്ച സമയത്ത് ചില പ്രോഡക്ട്സിന് 50% ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനൊരു 240 അങ്ങനെ എന്തോ ആയിരുന്നു ഇതിന്റെ പ്രൈസ്. അപ്പൊ എനിക്ക് ഈ രണ്ട് ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ഈ ഒരു ഐഷാഡോ പാലറ്റും കൂടെ എനിക്ക് ടോട്ടൽ 250 rupees ആട്ടോ ആയിട്ടുള്ളത്. പിന്നെ അതേ അതിന്റെ കൂടെ അതേ ഇങ്ങനെ ഒരു ഷീറ്റ് മാസ്കും കൂടെ ഫ്രീ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതേ ഈ ലിപ്സ്റ്റിക്കിനകത്ത് ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്, അതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്ത ഷെയ്ഡ് എന്ന് പറഞ്ഞാല് ഒന്നിതേം പേർക്ക് അപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതെ, ഇവിടെ കേട്ടോ. അതുപോലെ തന്നെ ഇത് CU46 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഓക്കെ, അപ്പൊ ഞാനിത് കാണിക്കാം കേട്ടോ ഇതിന്റെ ഷെയ്ഡ് എങ്ങനെയാ വരുന്നേന്ന്. ഇതാണ് കേട്ടോ പേർക്ക് അപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്, കണ്ടോ. ഇതൊരു ന്യൂഡ് അല്ലെങ്കിൽ ഒരു ബ്രൗൺ അങ്ങനത്തെ ഒരു കളറാണ്. അപ്പൊ നമ്മൾ അതിനകത്ത് സൈറ്റിനകത്ത് കണ്ട സെയിം കളർ തന്നെയാ കേട്ടോ ലിപ്സ്റ്റിക് വരുന്നത്. അപ്പൊ ഞാനിത് നിങ്ങൾക്ക് ഇതിന്റെ ജസ്റ്റ് ഒരു സ്വാച്ച് കാണിക്കാം. നമ്മൾ ഇതിനകത്ത് കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാ കേട്ടോ വരുന്നത്. നമ്മൾ ആ സൈറ്റിനകത്ത് നമുക്ക് കാണുന്ന ആ ഒരു സെയിം ഷെയ്ഡ്, അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാ കേട്ടോ വരുന്നത്. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഇതേ എക്സ്ട്രാ വരുന്ന എമൗണ്ട് എല്ലാം കളഞ്ഞിട്ട് ജസ്റ്റ് ഇതേ ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഇതിന്റെ ആ ഒരു തിക്നെസ് ഉണ്ടല്ലേ, ഇത് നമ്മൾ ലിപ്പിൽ ഇടുന്ന സമയത്ത് ഭയങ്കര തിക്ക്, നമ്മൾ എത്ര ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടെങ്കിലും ഭയങ്കര തിക്കായിട്ടാട്ടോ ലിപ്പിൽ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു 2 സെക്കൻഡിനകത്ത് തന്നെ ലിപ്പ് ഫുള്ളായിട്ട് ഡ്രൈ ആവും. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ട്രാൻസ്ഫർ പ്രൂഫുമാണ്. തീരെ നമുക്ക് നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാലോ എന്നിട്ടും നമ്മളെ കയ്യിലോ അങ്ങനെയൊന്നും ആയിട്ട് വരുന്നില്ല. ഞാൻ ഇട്ട് കാണിക്കാം, ലാസ്റ്റ് ഞാൻ ഇട്ട് കാണിക്കാം. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഇത് ഒട്ടും കംഫർട്ടബിൾ അല്ല കേട്ടോ ലിപ്പിന്. ഞാൻ കുറേ രീതിയിൽ പരീക്ഷിച്ച് നോക്കി, അതായത് പല ലിപ് ബാം അപ്ലൈ ചെയ്തു, ലിപ് ബാം നല്ല കട്ടിക്ക് നല്ലിട്ട് ലിപ് ബാം ഇട്ടിട്ട് അപ്ലൈ ചെയ്തു. പക്ഷെ എത്ര ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പറയുന്നോണ്ട് എനിക്ക് വിഷമമുണ്ട്, പക്ഷെ ഒട്ടും കംഫർട്ടബിൾ അല്ല കേട്ടോ ലിപ്പിന്. ലിപ്പ് ആകെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് നമുക്ക് എന്താ പറയാ,
ഇങ്ങനെ ഭയങ്കര നമ്മളൊരു സാധാ ഒരു ലിപ്സ്റ്റിക് വാങ്ങിക്കല്ലേ, ഇതൊരു ബ്രാൻഡഡ് ലിപ്സ്റ്റിക് അല്ലേ. പക്ഷെ നമ്മൾ ഒരു സാധാ ഒരു തീരെ ഒരു പ്രൈസ് കുറഞ്ഞൊരു ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങിയിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ട് അതിങ്ങനെ ഡ്രൈ ആയി പോയാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ്. ഇപ്പം ഞാൻ ഇതിൽ നിന്ന് വളരെ ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് അപ്ലൈ ചെയ്ത് നോക്കി, ഇങ്ങനെ ജസ്റ്റ് ബ്രഷിലെടുത്തിട്ട് ചെറിയ ക്വാണ്ടിറ്റി എടുത്ത് അപ്ലൈ ചെയ്ത് നോക്കി. അപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഷെയ്ഡ് വരില്ല, ഇങ്ങനെ ഭയങ്കര ഈവൻ അല്ലാത്ത പോലെ അങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഡീസൻറ്റ് ക്വാളിറ്റി എടുത്ത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കളർവൈസ് ഗുഡാണ്, പക്ഷെ ലിപ്പിന് ഒട്ടും കംഫർട്ടബിൾ അല്ല, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഫീലിംഗ് ആണ്. അത് നിങ്ങൾ എത്ര ലിപ് ബാം ഇട്ട് കഴിഞ്ഞാലും ആ ഒരു എന്താ പറയുക, ഒരു സ്റ്റിക്കിനെസ് അല്ലെങ്കിൽ ഒരു ലിപ്പ്, നമ്മുടെ ലിപ്പ് ഇങ്ങനെ വലിഞ്ഞിട്ട് നിൽക്കില്ലേ, ആ ഒരു ഫീല് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റ് ഞാനിത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. അതുപോലെ തന്നെ ഇതേ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതൊരു റെഡിഷ് ആയിട്ടുള്ളൊരു ഷെയ്ഡാട്ടോ, നല്ലൊരു റെഡ് കളറാണ്. അപ്പം ഇതിൻ്റെ കളർവൈസ് വളരെ നല്ലതാട്ടോ, പക്ഷേ എഗെയിൻ ഇതിൻ്റെയും പ്രശ്നം അത് തന്നെയാട്ടോ. ഇപ്പം ഇതേ കണ്ടോ, ഞാൻ ഇങ്ങനെ ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് എക്സ്ട്രാ വരുന്ന എമൗണ്ട് കംപ്ലീറ്റ് ഇതിനകത്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ, കണ്ടോ ആ ഒരു തിക്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ. ഇത് ലിപ്പിലിടുമ്പോൾ സെയിം പോലെ തന്നെയാണ്, കളർവൈസ് വളരെ നല്ലതാണ്, പക്ഷെ അതിൻ്റെ ആ ഒരു തിക്നെസ്സും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇത് കംപ്ലീറ്റ്ലി ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. അപ്പോൾ അവർ ആ ഒരു ട്രാൻസ്ഫർ കിട്ടാൻ, ട്രാൻസ്ഫർ പ്രൂഫ് ആവാൻ വേണ്ടിയിട്ട് ഡ്രൈ ആക്കിയപ്പോൾ നമുക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നുകയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരു വേറെ വേറെ ലിപ് ബാം ഇട്ടിട്ട് അതുപോലെ തന്നെ ലിപ്പ് നന്നായിട്ട് സ്ക്രബ് ഉപയോഗിച്ചിട്ട് ലിപ്പ് സ്ക്രബ് ചെയ്ത് നന്നായിട്ട് ലിപ്പ് മോയ്സ്ചറൈസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ പരീക്ഷ നോക്കി. അപ്പം നന്നായിട്ട് മോയ്സ്ചർ ചെയ്താൽ കുറച്ച് ബെറ്ററാണ്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു നോർമൽ യൂസിന് പെട്ടെന്ന് എവിടെയെങ്കിലും നമ്മൾ റെഡി ആയിട്ട് പോകുമ്പോൾ ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാമെന്ന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഐ വിൽ നോട്ട് റെക്കമെൻഡ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലിപ്പിനൊട്ടും കംഫർട്ടബിൾ അല്ല. ഇത് ഞാൻ കാണിക്കാം കേട്ടോ, ലാസ്റ്റ് വീഡിയോയുടെ അവസാനം ഞാൻ ഇട്ടിട്ട് കാണിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഇതേ മൈഗ്ലാമിൻ്റെ തന്നെ ന്യൂഡ് ക്രൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 12 ഐ ഷാഡോസിൻ്റെ ഒരു മിനി ഐ ഷാഡോ പാലറ്റാണ്. ഇതിലൊരു എനിക്ക് തോന്നുന്നു 3 കളർ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ന്യൂഡിഷ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഐ ഷാഡോ പാലറ്റ്, കണ്ടോ ഇതിലധികം ബ്രൈറ്റ് കളേഴ്സ് വരുന്നില്ല, ഒരു ന്യൂഡായിട്ടുള്ള കളേഴ്സാണ് എല്ലാം വരുന്നത്. ഇതിൻ്റെ സ്വാച്ച് ഞാൻ കാണിക്കാം, കാണുന്നുണ്ടോ, ഏതെങ്കിലും ഒരു ഡാർക്ക് കളർ കാണിക്കാം കേട്ടോ. കണ്ടോ ഐഷാഡോയുടെ എല്ലാ കളേഴ്സും അടിപൊളിയാണ് കേട്ടോ, നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കഴിയുമ്പം നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്, നന്നായിട്ട് പിഗ്മെന്റഡും ആണ്. അതുപോലെ തന്നെ കുഴപ്പമില്ല, ഈ ഒരു പ്രൈസിന് അത്യാവശ്യം ക്വാണ്ടിറ്റിയും ഉണ്ട്. ഇനി ഞാൻ ലൈറ്റ് കളേഴ്സ് ഞാൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്വാച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണില്ല, അതുകൊണ്ടാണ്. വേറൊരു ഷിമ്മറി കളർ ഉണ്ട്, അതും കൂടെ കാണിക്കാം. ഇത് ഈ ഒരു കളർ കാണിക്കാം കേട്ടോ, അത് സൂം ആവാത്തോണ്ടാണ് കേട്ടോ ക്യാമറയിൽ, കണ്ടോ അത്യാവശ്യം നല്ല ഷിമ്മറിയാണ്. ഐഷാഡോയുടെ എല്ലാ കളേഴ്സും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത്യാവശ്യം പിഗ്മെന്റഡ് ആണ്, നമ്മളൊരു ഒരു നല്ലൊരു എന്താ പറയുക ഡീസൻറ്റ് ക്വാളിറ്റിയാണ്. അപ്പോൾ ഒരു 449 നമ്മളിത് വാങ്ങിച്ചാലും നമുക്ക് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. ഐഷാഡോ ക്വാളിറ്റി വൈസ് ആൻഡ് ക്വാണ്ടിറ്റി ഗുഡാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എനിക്ക് 240-249 അങ്ങനെ എന്താ കിട്ടിയത്, അപ്പോൾ ആ ഒരു പ്രൈസിന് അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതേ എനിക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു ഗിഫ്റ്റായിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു ഓറഞ്ച് പീൽ ഓഫ് മാസ്ക്. പിന്നെ ആ കിറ്റിനകത്ത് ഇത് ഇങ്ങനെ ഒരു സ്ക്രാച്ച് കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സ്ക്രാച്ച് ചെയ്ത സമയത്ത് ഒരു കോഡാണ് കേട്ടോ ഉള്ളത്, അത് ക്യാമറയ്ക്ക് അത് സൂം ആവില്ല. ഒരു ഫ്ലാഗ് 50% ഓഫ്, എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് പെർച്ചേസിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. യൂസ് കോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കോഡ് വന്നിട്ടുണ്ട്, ഒരു വലിയ കോഡാണ്. അപ്പോൾ ഇത് രണ്ടും ഗിഫ്റ്റായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതേ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ഇത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ, പേക്കപ്പ് എന്നുള്ള ഷെയ്ഡാണ്. ഇതേ ഇതാണ് ഷെയ്ഡ് വരുന്നത്, ഞാൻ പറഞ്ഞില്ലേ സെയിം ഷെയ്ഡ് നമുക്ക് ലിപ്പിൽ സെയിം ഷെയ്ഡാണ്, കളർവൈസ് നല്ലതാണ്, നല്ല അത്യാവശ്യം നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള കളറാണ്. പക്ഷെ ഇതിൻ്റെ പ്രശ്നം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം, ക്യാമറയിൽ കാണുന്നോ കാണുമോ എന്ന് അറിയില്ല, ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ, അതായത്
നമ്മളിങ്ങനെ ലിപ്പ് ജസ്റ്റ് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ എന്താ പറയാ ഇങ്ങനെ ഒട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒന്നുകൂടെ കാണിക്കാം. കണ്ടില്ല? പിന്നെ നമ്മളിതേ ഇത് കയ്യിലാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ കംപ്ലീറ്റ്ലി ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. പക്ഷെ എഗെയിൻ നമ്മൾ ലിപ്പിന് ഒട്ടും കംഫർട്ടബിൾ അല്ല കേട്ടോ. പിന്നെ ഇത് ഇതാണ് കേട്ടോ CU46 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്, അതാണ് ഇപ്പൊ ഞാൻ ലിപ്പിൽ ഇട്ടേക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു കാണുന്ന സെയിം കളർ തന്നെയാണ് ഇത്. പക്ഷെ എഗെയിൻ ഇത് കണ്ടില്ലേ നമുക്ക് ലിപ്പില് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ വലിഞ്ഞിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഒട്ടി പിടിക്കുന്ന പോലത്തെ ഫീലിംഗ് ആണ്. അപ്പൊ നമുക്ക് ലിപ്പിന് ഒട്ടും കംഫർട്ടബിൾ അല്ല കേട്ടോ. പിന്നെ ഇത്രയൊരു പിഗ്മെന്റേഷൻ നമ്മൾ എന്താ പറയാ ഇത് ഇത്ര ചെറിയ ക്വാണ്ടിറ്റി എടുത്ത് നമ്മൾ ഈവൻ ആയിട്ട് അപ്ലൈ ചെയ്ത് വരുമ്പോഴേക്കും ലിപ്പ് ഒരു എന്താ പറയാ ഒരു ഫ്ലാറ്റ് ആയിട്ട് നിൽക്കുന്ന പോലെ അല്ലെങ്കിൽ എന്താ പറയാ കാണാൻ എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ ഒരു സംഭവം. അപ്പോ ഒരു റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ഐഷാഡോ അടിപൊളിയാണ്, ഗുഡ് ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കളേഴ്സ് ഗുഡ് ആണ്, നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്, ക്വാളിറ്റി വൈസ് ഗുഡ് ആണ്, ഗോ ഫോർ ഇറ്റ്. പക്ഷെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇത് എന്താ പറയാ ഒരു റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 395 rupees എനിക്ക് തോന്നുന്നില്ല ഇത് വർത്ത് ആണ് എന്നുള്ളത്. കാരണം ഇതിപ്പോ ഞാന് എന്റെ കുറച്ച് ഫ്രണ്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ഇതുപോലെ തന്നെ സെയിം എപ്പോഴും ഇങ്ങനെ ഓഫറിൽ കാണുന്നതല്ലേ, ജസ്റ്റ് 1 rupees അല്ലേ ഉള്ളൂ. അപ്പൊ ഒരു പുതിയ ബ്രാൻഡിന്റെ നമ്മൾ കാണുമ്പോൾ ഒരു ഓഫറിൽ കാണുമ്പോൾ ശരി വാങ്ങിച്ചു നോക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷെ എല്ലാവരും പറഞ്ഞത് സെയിം കാര്യം തന്നെയാണ് കേട്ടോ, അതായത് ലിപ്പിനൊട്ടും കംഫർട്ടബിൾ അല്ല, ലിപ്പ് നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ ഒരു പ്രൈസിന് ഒരു 395 എന്നുള്ള പ്രൈസിന് ഒരിക്കലും ഇത് വർത്താന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ ബൈ.